മദ്യ നയത്തിൽ യു ഡി എഫിൽ ഭിന്നത രൂക്ഷമാകുന്നു. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം നേതാവ് ജോണി നെല്ലൂർ ചേരുന്നു. ശ്രീ ജോണി നെല്ലൂർ, യു ഡി എഫിൽ ഇതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം രൂക്ഷമാണോ? യു ഡി എഫിൽ ആശയക്കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് മുഖ്യകക്ഷിയായ കോൺഗ്രസ് പാർട്ടി ഇത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം എടുക്കാത്തത് മാത്രമാണ് ഇപ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട്. എന്താണ് ശ്രീ ജോണി നെല്ലൂർ കോൺഗ്രസിന് അത്തരത്തിലൊരു വ്യക്തത വരാതിരിക്കാൻ കാരണം? അതിപ്പോ പത്ര മാധ്യമങ്ങളിൽ കൂടെ കണ്ടുള്ള വിവരം മാത്രമേ ഞങ്ങൾക്കൊക്കെ ഉള്ളൂ. ഏതായാലും ഒരു കാര്യം, ഇവിടെ ഘട്ടം ഘട്ടമായി മദ്യ നിരോധനം നടപ്പാക്കുക എന്നുള്ളത് യു ഡി എഫിന്റെ പ്രഖ്യാപ നയമാണ്. അതിൽ നിന്ന് വ്യതിചലിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഒരു പ്രത്യേക സവിശേഷത, വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വർഷങ്ങളായി നടന്നു വന്നിരുന്ന ബാറുകൾ അടച്ചു പൂട്ടിയത് മൂലം ആ ബാറ് നടത്തുന്ന വലിയ സമ്പന്നരൊന്നും അല്ല, അവരിൽ പലർക്കും ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരു വശത്ത്, 10-25 ആളുകൾക്ക് തൊഴിലില്ലാതെ വന്ന ഒരു സാഹചര്യം മറുവശത്ത്, ഇതെല്ലാം ഉള്ളപ്പോഴും ഈ ആശയ സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുതിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും ഉള്ളൊരു സ്ഥിതി, മദ്യപാനാസക്തിയും മദ്യ ഉപയോഗവും കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. അത് കണ്ടില്ലെന്നായിരിക്കാൻ ഒക്കില്ല. ഇവിടെ ഔട്ട്ലെറ്റുകൾ, സർക്കാർ ഉടമയിലുള്ള ഔട്ട്ലെറ്റുകളുടെ മുന്നിലൊക്കെ പ്രത്യേകിച്ച് നീണ്ട ക്യൂ കാണാൻ പറ്റുന്നു. ഗതാഗത കുരുക്ക് പോലും പല സ്ഥലത്തും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് എന്റെ അഭിപ്രായം, ഈ മദ്യ നിരോധനത്തിന്റെ ഭാഗമായി അടിയന്തരമായി ഗവൺമെന്റ് ഇതിൽ നിന്നുള്ള വരുമാനം ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ ഈ ഗതാഗതക്കുറിപ്പ് ഉണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഉടമയിലുള്ള ഔട്ട്ലെറ്റുകൾ നിർത്തലാക്കുന്ന കാര്യം ഗൗരവമായി പരിഗണിക്കണം എന്നാണ് എനിക്ക് അഭിപ്രായം പറയാനുള്ള ആ കാര്യത്തിൽ. രണ്ട്, ഈ മദ്യഷാപ്പുകൾ അനന്തമായി ബാറുകൾ അടച്ചിട്ട് പോകുന്ന ആ സ്ഥിതിവിശേഷം തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഉണ്ടാകുന്ന വലിയ സാമ്പത്തിക ക്ലേശവും ബുദ്ധിമുട്ടും, അത് പരിഹരിക്കുവാൻ അടിയന്തരമായ നടപടി ഇക്കാര്യത്തിൽ വേണ്ടത്. എന്ത് തീരുമാനമെടുത്താലും അത് വളരെ പെട്ടെന്ന് വേണം. അനന്തമായി നീട്ടിക്കൊണ്ടുപോയി 20-ാം തീയതി കഴിയട്ടെ അല്ലെങ്കിൽ അങ്ങ് കഴിഞ്ഞു പോകട്ടെ എന്ന് പറയുന്ന നടപടിയോട് യോജിപ്പില്ല. എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ തീരുമാനമെടുത്ത്, ഒന്നെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ട് അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല, ഈ തീരുമാനം എത്രയും പെട്ടെന്ന് എടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. ശ്രീ ജോണി നെല്ലൂർ, എന്തുകൊണ്ടൊരു സർക്കാരിന് അത്തരത്തിലൊരു തീരുമാനം പ്രമുഖ ഘടകകക്ഷി നേതാവായ താങ്കളും ആവശ്യപ്പെടുകയാണ് പെട്ടെന്ന് വേണമെന്ന്, എന്തുകൊണ്ടുണ്ടാകുന്നില്ല? അല്ല, അതിപ്പോ മാധ്യമങ്ങളിലൂടെ കണ്ട വിവരം അനുസരിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് ഇത് സംബന്ധിച്ചൊരു അവസാന തീരുമാനം എടുക്കാൻ സാധിച്ചിട്ടില്ല. അതല്ലാതെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. പരിശോധിക്കണം, അതെല്ലാം ശരിയാണ്. എന്ത് പരിശോധനയാണെങ്കിലും ഇതുപോലുള്ള ഘട്ടങ്ങളിലൊക്കെ അടിയന്തര തീരുമാനമാണ് ഉണ്ടാകേണ്ടത്. അനന്തമായി നീട്ടിക്കൊണ്ടുപോയി ആളുകളുടെ ഇടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കി വെറുതെ ഇല്ലാത്ത പ്രചാരണങ്ങൾക്ക് വകവയ്ക്കുന്ന തരത്തിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അവസാനിപ്പിക്കുവാൻ അടിയന്തര തീരുമാനം ആവശ്യമാണ്. ശ്രീ ജോണി നെല്ലൂർ, ഇത്തരത്തിൽ താങ്കൾ അടക്കമുള്ളവർ സൂചിപ്പിക്കുമ്പോൾ തന്നെയും അനാവശ്യമായ പ്രചരണങ്ങൾ എന്ന് പറയുമ്പോഴും സാധാരണ ജനങ്ങൾക്കൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. എന്താണ് പൊരുത്തക്കേടുകൾ? അതുമാത്രം ആരും പറയുന്നില്ല, ആ പൊരുത്തക്കേടുകളും കൂടെ അറിയിക്കേണ്ട ബാധ്യതയില്ലേ? അല്ല, ഇവിടെ ഇപ്പോ നിലവാരമില്ലാത്ത ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കണമെന്ന് പറയുന്നവർ ആരും കേരളത്തിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ ഉള്ള ആരും തീരെ നിലവാരമില്ലാത്ത കാലിച്ചൊഴുത്തിനേക്കാൾ ദയനീയമായ സ്ഥിതികളുള്ള ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കണം, പുതുക്കി കൊടുക്കണമെന്ന് പറയുന്ന ആരുമില്ല. നിലവാരമുള്ള, ഇന്ന് ലൈസൻസ് ഉള്ള, വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ബാറുകളേക്കാൾ മെച്ചപ്പെട്ട ബാറുകൾ ലൈസൻസ് പുതുക്കാത്തതിന്റെ പേരിൽ പ്രവർത്തിക്കാതെ കിടക്കുമ്പോൾ അതൊരു ഡിസ്പാരിറ്റി ആയിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. അതുകൊണ്ട് നിലവാരമുള്ള ബാറുകൾ കണ്ടുപിടിച്ച് അതൊക്കെ പെട്ടെന്ന് ഗവൺമെന്റ് ചെയ്യാം, മെഷീനറികൾ ധാരാളം ഉണ്ടല്ലോ, നിലവാരമുള്ള ബാറുകൾ കണ്ടുപിടിച്ച്. ശ്രീ ജോണി നെല്ലൂർ ദയവായി തുടരുക. സർക്കാർ ചീഫ് പി സി ജോർജ് ചേരുന്നു. ശ്രീ പി സി ജോർജ്, ജോണി നെല്ലൂരും ആവശ്യപ്പെടുകയാണ് അടിയന്തരമായ ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകണം, എന്തുകൊണ്ടുണ്ടാകുന്നില്ല? അല്ല, ജോണി നെല്ലൂർ ചെയ്തില്ലേ? 20-ാം തീയതിക്ക് തീരുമാനം ഉണ്ടാവും. 20-ാം തീയതി യു ഡി എഫ് ഉണ്ട്, തീരുമാനം ഉണ്ടാവും ഞാൻ കരുതുന്നത്. ഇപ്പോ ശ്രീ പി സി ജോർജ്, താങ്കൾക്ക് കേൾക്കാമോ? പി സി ജോർജിലേക്ക് തിരികെ വരാം. ശ്രീ ജോണി നെല്ലൂർ, വിഷയം 418 ബാറുകൾക്ക് ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അവിടെ മുഖ്യമന്ത്രി ഒരു അഭിപ്രായം പറയുന്നു, കെ പി സി സി പ്രസിഡന്റ് മറ്റൊരു അഭിപ്രായം പറയുന്നു, ഘടകകക്ഷികൾ ആയ ഒരു പ്രമുഖ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജേക്കബ് ഏത് ഭാഗത്താണ് നിൽക്കുന്നത്? അല്ല, ഞാനും പറഞ്ഞല്ലോ, ഇത് പല കാര്യങ്ങളിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ജനങ്ങൾക്ക് മദ്യപാനാസക്തി കുറഞ്ഞു വരുവാൻ അല്ലെങ്കിൽ അവരുടെ മദ്യപാനാസക്തി കുറയ്ക്കുവാനുള്ള ബോധവൽക്കരണം അത്യാവശ്യമായി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് കെ പി സി പ്രസിഡന്റ് പറയുന്ന കാര്യം, അതിനോടൊന്നും വിയോജിപ്പില്ല. പക്ഷെ അതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബാറുകൾ അടച്ചുപൂട്ടിയത് മൂലമുണ്ടായ പ്രതിസന്ധി, അതിന് പരിഹാരം കാണാനുള്ള ബാധ്യതയും ഗവൺമെന്റിനുണ്ട്. അവർക്ക് തൊഴിലില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു, അവരുടെ വരുമാനം നഷ്ടപ്പെടുന്നു, പലരും
ദയവായി തുടരുക ജോണി നെല്ലൂർ. പി സി ജോർജ് ചേരുന്നു. ശ്രീ പി സി ജോർജ്, ഔട്ട്ലെറ്റുകൾ അടച്ചു പൂട്ടണമെന്നാണ് ജോണി നെല്ലൂർ ആവശ്യപ്പെടുന്നത്. അതായത് മദ്യം ഘട്ടംഘട്ടമായി അവസാനിപ്പിക്കണമെന്നാണ് ജോണി നെല്ലൂർ പറഞ്ഞത്. എന്നെ ഉത്ര കുറ്റം. അതായത് ഞാൻ ഇഷ്ട കാര്യത്തിൽ പറയാം, മദ്യം നിരോധി കുറച്ച് മദ്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നമ്മുടെ നാഷണൽ ഹൈവേയിൽ സ്റ്റേറ്റ് ഹൈവേയിലുള്ള ഡ്യൂറേ കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് മുഴുവൻ പൂട്ടിക്കളണം എന്റെ അഭിപ്രായം. ഇവിടെ 20-ാം തീയതി യുഡി യോഗം വെച്ചേക്ക് അവിടെ വെച്ച് ചർച്ച ഒരു തീരുമാനത്തിൽ എത്താനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഒരു 10-ോ 15-ോ ദിവസം അല്ലെങ്കിൽ 20-ോ ദിവസം ഒരു 416 ബാറുകൾ പൂട്ടിക്കിടന്നാൽ ഇത് ആർക്കും എത്ര മനപ്രയാസം എനിക്ക് മനസ്സിലായില്ല. കുടിച്ചേ തീരും നിർബന്ധമുള്ളതിന് ഒട്ടപ്പുറത്ത് കുടിക്കാമല്ലോ, ശ്രീ പി സി ജോർജ്, ദയവായി തുടരുക. ജോണി നെല്ലൂർ, താങ്കൾ ആവശ്യപ്പെടുന്നു വളരെ വേഗത്തിൽ തീരുമാനം വേണം എന്നാണ് താങ്കൾ ആവശ്യപ്പെടുന്നത്. പി സി ജോർജ് പറയുന്നു അത് കുറച്ച് നീണ്ടാൽ എന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അല്ല, അദ്ദേഹം ചോദിക്കുന്നത് ശരി. ഞാൻ പറഞ്ഞത് ഈ 418 ബാറുകൾ തുറക്കാതിരിക്കുന്നതുകൊണ്ട് കുടിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനേക്കാൾ ഏറെ ഞാൻ അതിനകത്ത് കാണുന്നത് ഒരു തൊഴിൽ ചെയ്ത് ജീവിതം നടത്തി വന്നിരുന്ന ആളുകളുടെ ജീവിത സാഹചര്യം ദുസ്സഹമായിരിക്കുന്നു. അതിന് പരിഹാരം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അന്ധമായ ഒരു കാലതാമസം ഉണ്ടാകാൻ പാടില്ല എന്നാണ് എന്റെ കാഴ്ചപ്പാട്. തുടരുക ശ്രീ പി സി ജോർജ്. അത്തരത്തിലാണ്, അത് കുടിക്കുന്നവരുടെ കാര്യം മാത്രമല്ല തൊഴിലാളികളുടെ വികാരമാണ് ജോണി നെല്ലൂർ ചൂണ്ടിക്കാട്ടുന്നത്. തൊഴിലാളികളുടെ വികാരം പാലിക്കപ്പെടുന്നതാണ്, ഞാനതിനെ തർക്കമില്ല. തൊഴിലാളി എന്ന് പറയുമ്പോ ഈ 25,000 തൊഴിലാളികളൊന്നുമില്ല, ഒരു 6-7,000 തൊഴിലാളി മാക്സിമം അത്ര ഉള്ളു. അതൊക്കെ മറ്റേ തൊഴിലാളികൾ എന്ന് പറയുന്നത് വലിയ അർത്ഥമില്ലാത്ത കാര്യമാണ്, ഞാൻ ആ തർക്കത്തില്ല. കാരണം തൊഴിലാളികളെ രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും പറയുമ്പോൾ അതിനെ കുറ്റമായി ശരിയോ തെറ്റോ എന്നും പറഞ്ഞ് അവരെ മോശമാക്കാനൊന്നും ഞാനില്ല. ഇന്ന് മെയ് ദിനമാണ്, തൊഴിലാളി ദിനമാണ്, എല്ലാവർക്കും മെയ് ദിനാശംസകൾ അർപ്പിക്കുക. ആ നിലയ്ക്ക് തൊഴിലാളികൾക്കെതിരായിട്ട് സംസാരിക്കുന്ന ദൈവശിക്ഷ കിട്ടുന്നതാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് എനിക്കതിനൊരു ഇതല്ല. ജോണി നെല്ലൂർ പറഞ്ഞുകൊണ്ട് ഞാൻ യോജിക്കുന്നു, പക്ഷേ അതിന്റെ പേര് ബാറൊരു ഞാൻ ചോദിക്കട്ടെ, ബാർ ഹോട്ടലിന് ഇപ്പൊ ലൈസൻസ് നിഷേധിച്ചു, ആ ഹോട്ടൽ ഉടനെ എന്തിനാ ഹോട്ടൽ അടച്ചിട്ടിരിക്കുന്നത് ഇവര് ഹോട്ടലുകാർ? അതിന്റെ ആവശ്യം എന്താ? അതായത് താങ്കൾ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ 418 ബാറുകളുടെ ലൈസൻസ് പുതുക്കി നൽകണം എന്ന വ്യക്തതയാണോ? ഞാൻ പറഞ്ഞില്ല, അത് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഘട്ടം ഘട്ടമായിട്ട് ബാറ് നിർത്തുന്നു, മദ്യത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കുന്നു പറഞ്ഞിട്ട് ഈ 418 കൊടുക്കുന്ന മര്യാദ എന്താ? രാമചന്ദ്രൻ കമ്മീഷൻ ഉണ്ട്, ആ രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് അതേപടിയൊക്കെ നടപ്പാക്കട്ടെ. ആർക്കും പരാതി പറയാൻ കഴിയില്ലല്ലോ, കോടതിക്കും കുഴപ്പമില്ല, ജനങ്ങൾക്കും പരാതിയില്ല, നടപ്പാക്കണം. ശ്രീ പി സി ജോർജ്, പിന്നെ എന്തിനാണ് ഈ ഒളിച്ചുകളി? എന്തുകൊണ്ട് വ്യക്തത വരുന്നില്ല? അതാണ് ജോണി നെല്ലൂരും ചോദിക്കുന്നത്. ഞാൻ ഒളിച്ചുകളിക്കാൻ കൂടിയിട്ടില്ലാത്തതുകൊണ്ട് എന്നോടത് ചോദിക്കുക, ഒളിച്ചു കളിക്കുന്നതിനോട് ചോദിക്കുക. ഞാൻ ഒളിച്ചു കളിക്കൊന്നുമില്ല, ഒരു ബാറുകാരനും ചെലവിലല്ല ജീവിക്കുന്നതുകൊണ്ട് എന്നോട് ഇതൊന്നും ചോദിച്ചു. ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് വ്യക്തമാക്കുന്ന ആളാണ് താങ്കൾ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ആരാണ് ഒളിച്ചു കളിക്കുന്നത്? പച്ചക്കല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ചോദിക്കട്ടെ, 2006-ലാണല്ലോ ഒരു അഴിമതി ഇല്ലാതെ അന്നത്തെ മന്ത്രിയായിരുന്ന നമ്മുടെ CPMന്റെ നേതാവ് PK ഗുരുദാസൻ പല വർഷങ്ങളെ മുഴുവൻ ബാറിനും തുറന്നു പോയാൽ ലൈസൻസ് കൊടുക്കാൻ ഓർഡർ ഇട്ടു, ഒരു പൈസ അദ്ദേഹം കൈക്കൂലി മേടിച്ചില്ല. എനിക്കറിയാം ആ ഓർഡർ വന്ന് അതാണല്ലോ ഇപ്പം മെയിൻ. അതിനുശേഷം 418 പ്രശ്നം, അതിനുശേഷം എന്താ ഉണ്ടായി? 418 ബാർ എന്നുള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയ എക്സൈസ് കമ്മീഷൻ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് പോലും നമ്മുടെ ഗുരുദാസൻ കണ്ടില്ല, അദ്ദേഹം എടുത്ത് വള കളഞ്ഞു. ആ റിപ്പോർട്ടിൽ പറഞ്ഞ ഒരു ഉദാഹരണം പറയാം, ആ റിപ്പോർട്ട് പറഞ്ഞതിനകത്ത് തന്നെ ഈ 316 ബാറിൽ യാതൊരു മാനദണ്ഡം ഇല്ലാതെ നടത്തുന്ന ഒരു 15 ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. അപ്പൊ പിന്നെ ഇയാളെ കമ്മീഷൻ എങ്ങനെ 418 കണക്കുണ്ടാക്കി? അതിനകത്ത് അറിയണമുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശ്രീ പി സി ജോർജ്. അതോടൊപ്പം തന്നെ ജോണി നെല്ലൂർ, ദയവായി തുടരുക. ഇതുമായി ബന്ധപ്പെട്ട് വി എം സുധീരൻ ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണത്തിലേക്ക് പോയതിനു ശേഷം തിരികെ എത്താം. വളരെ പ്രബുദ്ധമായ നമ്മുടെ കേരളത്തിൽ പോലും കാണുന്ന ചില പ്രവണതകളെ കുറിച്ച് തൊഴിലാളി നേതൃത്വം ഗൗരവത്തോടെ ചിന്തിക്കണം, ഒരു പരിശോധന നടത്തണം എന്ന് പ്രത്യേകിച്ച് ഞാൻ പറയട്ടെ. എന്തുകൊണ്ടെന്നാൽ പല കാര്യങ്ങളിലും മുതലാളിമാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി തൊഴിലാളികളുടെ ബാനറിൽ ജാഥകൾ നടത്തുക, പ്രക്ഷോഭണം നടത്തുക എന്നുള്ളൊരു രീതിയായി നാം കാണുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ അവർ ഉയർത്തിക്കൊണ്ടുവരണം, പരിഹാരമുണ്ടാക്കണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. തൊഴിലാളി തൊഴിലാളിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്, തൊഴിലാളി തൊഴിലാളി സമൂഹത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ മുതലാളിമാർക്ക് വേണ്ടി അവരുടെ പിടിയാളികളായി തൊഴിലാളി സമൂഹത്തെ ദുരുപയോഗപ്പെടുത്താനുള്ള ശ്രമം ഏത് ഭാഗത്തു നിന്നുണ്ടായാലും
അതിനെ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടിയിരിക്കുന്നു. ശ്രീ പി സി ജോർജ്, ഇതാണ് വി എം സുധീരൻ പറയുന്നത്, തൊഴിലാളികളെ സംരക്ഷിക്കണം പക്ഷേ എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ട് പറയുകയാണ്, മുതലാളിമാരുടെ സംരക്ഷകരാവരുത്, ആ താല്പര്യങ്ങൾ സംരക്ഷിക്കരുതെന്നാണ്. ആരാണ് സംരക്ഷിക്കുന്നത്? അർത്ഥം മനസ്സിലായില്ലേ? തൊഴിലാളികൾ മുതലാളിമാര് ചുമ്മാ തൊഴിലാളികളെ കാണിച്ച് തൊഴിലാളിയുടെ എണ്ണം പറഞ്ഞ് സമരം ചെയ്യുന്നതിന് കൂട്ടുവയ്ക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ വേറെ കാര്യമാണ്, തൊഴിലാളിയും മുതലാളിയും നല്ല ബന്ധം വേണം. തൊഴിലാളികളെ തൊഴിലാളിയും മുതലാളിയും സംരക്ഷിക്കാൻ തൊഴിലാളി ഉന്നയിൽ പിന്നെ ബിസിനസ് നടക്കുമോ, വ്യവസായ സ്ഥാപനം നടക്കുമോ? അത് തൊഴിലാളിയും മുതലാളിയും തമ്മിൽ നല്ല ബന്ധം വേണം. തൊഴിലാളിയും മുതലാളിയുമായി യോജിച്ചു പോകണം, പക്ഷെ അവകാശങ്ങൾ മുഴുവൻ മേടിക്കുകയും വേണം. എന്റെ അഭിപ്രായം അതാണ്, യാതൊരു സംശയമില്ല. ആരാണ് ഈ മുതലാളിമാരുടെ താല്പര്യം സംരക്ഷിക്കുന്നത് ഇന്ന് സർക്കാരിൽ? അത് ആരാണെന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം, തീരുമാനം ചർച്ച ചെയ്യാൻ പോലെ ഞങ്ങൾ വിശദമായി. അപ്പൊ ഈ കാര്യമൊക്കെ ചർച്ച ചെയ്യാം. ഈ സുധീരനെ പറ്റി ഒരു കാര്യം ഞാൻ പറയണം. അദ്ദേഹം ഇതിപ്പോ ആദ്യമല്ലെന്ന് മധ്യത്തിനെതിരെ പറയുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ഏക്കാണിക്ക് ആരായിരുന്നു പൂർണ്ണമായിട്ട് നിരോധിച്ചു? അന്ന് ഏക്കാണിക്ക് ഏറ്റവും ഊക്ഷമായ പിന്തുണ കൊടുത്തത് ആരോഗ്യമന്ത്രിയായിരുന്ന സുധീരനാണ്. നിഷേധിക്കാൻ പറ്റും നമുക്ക്. അപ്പൊ അദ്ദേഹം അതിനോട് അദ്ദേഹം ഡെഡിക്കേറ്റഡ് ആണ് ആ കാര്യത്തിൽ, അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല. പിന്നെ അത് കഴിഞ്ഞുള്ള പ്രശ്നങ്ങള് ഈ ഏക്കാണിയായിട്ട് പോലും ഈ മദ്യപ്രശ്നത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല നിലപാട് സ്വീകരിച്ച സുധീരൻ. ആ സുധീരനെ പറ്റി വ്യക്തിയായി ഒരിക്കലും നമ്മൾ കുറ്റം പറഞ്ഞ് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്ത് അദ്ദേഹത്തിന് പ്രായോഗികതയുടെ വലിയ ഒരു പ്രശ്നം അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതെങ്ങനെ പരിഹരിക്കും? ഇവിടുത്തെ സമുദായ സംഘടന നേതാക്കന്മാർ പൂട്ടിപ്പോയിരിക്കുന്ന മാർഗം അവിടുത്തെ തൊഴിലാളികൾ. എന്നാൽ ത്രീ സ്റ്റാർ ഫെസിലിറ്റി ഉണ്ടായിട്ട് 418 പെട്ടുപോയി എന്നുകൊണ്ട് ബുദ്ധിമുട്ടുന്നത് ഒത്തിരിയേറെ പ്രശ്നം അദ്ദേഹത്തിന് മുമ്പിലുണ്ട്. അപ്പൊ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തിനും പ്രായോഗികമായ വളരെയേറെ വൈഷമ്യം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് തിരുവാന്തിയിൽ ഞങ്ങൾ ചർച്ച ചെയ്യും. ആര് കാര്യം വലുതാക്കാനും നമ്മളില്ല. ആരോടും രാഷ്ട്രീയ വിവരം തീർക്കാനോ അല്ലെങ്കിൽ വൈരാഗ്യം തീർക്കാനോ മദ്യത്തെ ഉപയോഗിക്കാൻ പാടില്ല. ശ്രീ പി സി ജോർജ്, ഇത് രാഷ്ട്രീയപരമായ കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് സംസ്ഥാന സർക്കാരിന്റെ നയപരമായ ഒരു കാര്യമാണ്. അത് ബാർ ലൈസൻസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ കൂടിയും അത്തരമൊരു നയം രൂപീകരിക്കാനാണ് സംസ്ഥാന സർക്കാരിന് സാധിക്കാത്തത്. അവിടെയാണ് പാർട്ടിയുമായി ഭിന്നത നിൽക്കുന്നത്. പക്ഷേ ജനങ്ങൾക്കിപ്പോഴും ആശയക്കുഴപ്പമാണ് എന്താണ് സംഭവിക്കുന്നതെന്ന്. താങ്കൾക്ക് ചില കാര്യങ്ങളെങ്കിലും അക്കാര്യവുമായി ബന്ധപ്പെട്ട് പറയാൻ സാധിക്കും? അല്ല, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിപ്പോ വളരെ വ്യക്തമാണ്, 5-സ്റ്റാർ ഹോട്ടലുകൾക്ക് മീനിൽ ബാറുള്ളൂ എല്ലാം കൂട്ടി അതങ്ങ് പ്രഖ്യാപിച്ചേക്കണം. അതിനെ വെച്ച് നയം രൂപീകരിക്കാൻ പ്രശ്നം വരുന്നില്ലേ? അപ്പൊ ആ കൂട്ടത്തിൽ എന്റെ ഒരു കാഴ്ചപ്പാട്, നാഷണൽ ഹൈവേയിലും സ്റ്റേറ്റ് ഹൈവേയിലും ഉള്ള ഈ ബെവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകൾ കൂടി നിർത്തി അത് ഏതെങ്കിലും ഗ്രാമീണ റോഡുകളിലേക്ക് മാറ്റി വെക്കാൻ പറ്റണം. അപ്പോ ചുമ്പിതന്നെ ചാടിക്കറി കുടിക്കണം എന്ന ആഗ്രഹം വരാതിരിക്കാനുള്ള സാധ്യത അതിനകത്തുണ്ട് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതൊക്കെ വരുന്ന കാലങ്ങളിൽ ഉണ്ടാവട്ടെ, എനിക്ക് പറയാൻ കഴിയും. അതായത് ബിവറേജസിന്റെ ഔട്ട്ലെറ്റുകൾ അത് പൂർണ്ണമായും ഇല്ലാതാക്കണം എന്ന അഭിപ്രായം താങ്കൾക്കുണ്ടോ? അങ്ങനെ ഒറ്റയടിക്ക് എല്ലാം കൂടെ അടച്ചു പൂട്ടിയാൽ ഒരു ഗുണവും ഇല്ല. മദ്യം ദുരന്തത്തിന്റെ നാടായി കേരളം അറിയപ്പെടുന്ന എന്റെ അഭിപ്രായം. അതൊന്നും വേണ്ട. അതായത് ഗ്രാമീണ ഈ നാഷണൽ ഹൈവേ കിടക്കുമ്പോ യാത്രക്കിടയിൽ ആൾ ചെറുപ്പക്കാർ പറയാത്ത ഒരു രസം ഓരോരോ ബോട്ടിൽ അടിക്കുക, കുടിച്ചുകൊണ്ട് നടക്കുക. എന്നാൽ ദൂരത്തിൽ ഇല്ലെങ്കിൽ ആ പ്രശ്നം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. തുടരുക, ദയവായി അല്പസമയം കൂടി തുടരുക. പി സി ജോർജ്, ജോണി നെല്ലൂർ, ഇത്തരത്തിലാണ് പി സി ജോർജ് പറയുന്നത്. അദ്ദേഹം രണ്ടു തലത്തിൽ നിന്ന് സംസാരിക്കുന്നു. അങ്ങനെ ഒരു അവ്യക്തത പൊതുവെ തോന്നുന്നുണ്ടോ, അതോ പി സി ജോർജിന്റെ നിലപാട് വളരെ ശക്തമാണോ? അല്ല, പി സി ജോർജ് പറഞ്ഞതിനകത്ത് തെറ്റൊന്നുമില്ല. കാരണം ഇത് രണ്ടായിട്ട് തന്നെ കാണേണ്ട കാര്യങ്ങളാ. വി എം സുധീരന്റെ ആദർശ ധീരതയും അദ്ദേഹം എടുക്കുന്ന നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പരമ്പരാഗതമായ രീതിയും അതിനെ നമുക്ക് അഭിനന്ദിച്ചാൽ മതിയാകൂ. അദ്ദേഹത്തെ ആർക്കും കുറ്റം പറയാൻ കഴിയില്ല. ഒരു ഉത്തരവാദിത്തത്തിൽ കെ പി സി സി പ്രസിഡന്റ് ആയതുകൊണ്ട് മാത്രമല്ല അദ്ദേഹം നിലപാട് സ്വീകരിക്കുന്നത്. അദ്ദേഹം വളരെ കാലമായി ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റേതായ നിലപാട് വ്യക്തമാക്കുന്ന പ്രകടനക്കാരൻ. ആ നിലപാടിനോട് അങ്ങേയറ്റം ബഹുമാനവും ആദരവുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയുടെ പ്രായോഗികമായുള്ള ആ പ്രവർത്തന രീതി അതുകൂടി കണക്കെടുക്കേണ്ടത് ഉണ്ടായിട്ടുള്ള വസ്തുത അതും നമുക്ക് പലപ്പോഴും കഴിയില്ല. മുഖ്യമന്ത്രി ഇപ്പോൾ ബുദ്ധിമുട്ടിലായിരിക്കുന്നത് പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയേണ്ട കാര്യങ്ങളിൽ നയപരമായി അല്ലെങ്കിൽ ആദർശപരമായുള്ള തീരുമാനങ്ങൾ നടപ്പാക്കി നിൽക്കുമ്പോൾ ഇതെങ്ങനെ പൊരുത്തപ്പെടുത്തി കൊണ്ടുപോകാം എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.